അപ്പോൾ ഇപ്പോൾ 2 തൊട്ട് റോയൽ മെഷീൻ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുമ്പോൾ PG5 എന്ന് പറയുന്ന മെറ്റീരിയൽ അടിക്കാൻ പോകുന്നത്. PG5 എന്ന് പറയുന്ന മെറ്റീരിയൽ ഇതാണ്. PG5 എന്ന് പറയുന്ന മെറ്റീരിയൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഡിസൈൻ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. PG5 എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഭിത്തി നല്ല ചൂടിൽ നിൽക്കുന്ന ചൂടാണ്. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ അതിൽ വാട്ടർ സ്പ്രേ ഉപയോഗിച്ച് ഭിത്തി ഒന്ന് നനച്ചതിന് ശേഷം അത് ഒരു കാലി റോളർ ഉപയോഗിച്ച് അത് വെള്ളം എടുത്തതിന് ശേഷം വേണം ഡിസൈൻ ചെയ്യാൻ. അപ്പോൾ ഭിത്തിയിൽ നല്ലൊരു കൂളിംഗ് അനുഭവപ്പെടും, തണുപ്പ് അനുഭവപ്പെടും. അപ്പോൾ ഡിസൈൻ ചെയ്യാൻ അത് എളുപ്പമായിരിക്കും. എല്ലാവരും അത് എപ്പോഴും ഭിത്തി തണുപ്പാണെന്ന് ശേഷം മാത്രമേ ഡിസൈനുകൾ PG5 മെറ്റീരിയൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ബട്ടർ പേപ്പർ ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബട്ടർ പേപ്പറിൻ്റെ 4 സൈഡും നമ്മളത് കീറണം. അപ്പോൾ 4 സൈഡും ഇങ്ങനെ ഓർമ്മോടാക്കി ഏകദേശം ഇതൊന്ന് ഞാൻ പ്രസ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഡിസൈൻ്റെ പാട് കിട്ടുള്ളൂ. പ്രസ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ പാറ്റേണിലാണ് നമുക്ക് ഡിസൈൻ വരേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നത് ഇപ്പോൾ നമുക്ക് കളർ ചെയ്യാൻ പോകണം. കിടക്കേണ്ടത് നമുക്കിത് ഇതിൽ 10 ml വെള്ളം ചേർക്കണം. ഞങ്ങൾ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്നത് ഇളക്കണം. മെറ്റീരിയൽ നല്ല കട്ടിയിൽ കയറ്റി കൊടുക്കണം. മെറ്റീരിയൽ ലൂസ് ആവരുത്, നല്ല കട്ടിയിൽ തന്നെ മെറ്റീരിയൽ വരണം. നല്ല ഡിസൈൻ്റെ പാറ്റേൺ നന്നായിട്ട് നമുക്ക് ഭിത്തിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. റോളർ നന്നായിട്ട് മുക്കണം. അത്യാവശ്യം തിക്കുള്ള റോളർ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ നോക്കാം. നമ്മൾ ബ്രഷ് കൊണ്ട് ഇപ്പോൾ സൈഡ് കട്ട് ചെയ്തതിന് ശേഷം ഭിത്തിയിൽ റോളർ വെച്ച് അടിച്ചിട്ട് ടാപ്പിൽ പേപ്പർ നല്ലപോലെ മടക്കി നല്ല പാറ്റേൺ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ലപോലെ മടക്കിയതിന് ശേഷം പേപ്പർ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ടേപ്പിൾ പേപ്പർ ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അത് ടേപ്പിൾ പേപ്പർ പരമാവധി നിങ്ങൾ ഓർഡറിൽ ഒട്ടിക്കാണ്ട് അത് പല കോർണറിലായിട്ടും സൈഡുകളിലായിട്ടും ഒട്ടിച്ചൊട്ടിച്ച് അങ്ങനെ എടുക്കണം. ഓർഡറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒട്ടിച്ചതിൻ്റെ പാട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരിക്കലും ഓർഡറിൽ ഒട്ടിക്കാൻ നോക്കരുത്. പല സൈഡുകളിലായിട്ട് ഒട്ടിച്ച് ഒലിച്ചൊടിച്ചെടുക്കുക. അതാണ് ഏറ്റവും നല്ല ഡിസൈൻ വരാൻ ഏറ്റവും നല്ലത്. അങ്ങനെ ഒട്ടിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ടാപ്പിളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ ഡിസൈൻ വർക്കുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്.